ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്നി മാജിക് ഗ്രാമറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു സാധനം കാണിക്കാം. എന്താ ഇത്? നമുക്കെല്ലാം അറിയാം, ദിസ് ഈസ് എ മൊബൈൽ കണക്റ്റർ അല്ലെങ്കിൽ മൊബൈൽ ചാർജർ. ഈ മൊബൈൽ കണക്ടർ എന്താ ചെയ്യുന്നത്? ഇതിൻ്റെ ജോലി എന്താ? ഇറ്റ് കണക്ട്സ് ദ ഇലക്ട്രിസിറ്റി, നമ്മുടെ പ്ലഗിലെ കറണ്ടിനെ നമ്മുടെ മൊബൈലിലേക്ക് എത്തിക്കുന്ന സാധനമാണ് ഈ കണക്റ്റർ. മനസ്സിലായല്ലോ? അപ്പം നമ്മൾക്ക് ഇന്ന് എന്താ പഠിക്കാൻ പോകുന്നത്? വി ആർ സ്റ്റഡിയിങ് വി ആർ ഗോയിങ് ടു സ്റ്റഡി ദ ലാസ്റ്റ് അല്ല, അതിന് തൊട്ട് മുന്നേ ഉള്ള മെമ്പറായ കൺജങ്ഷൻ. ഏതിലെ മെമ്പർ? പാർട്സ് ഓഫ് സ്പീച്ചിലെ 7th മെമ്പറായ കൺജങ്ഷനാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. CONJUNCTIONS കൺജങ്ഷൻസ്. ആ കൺജങ്ഷൻസിൽ നിന്ന് തന്നെ, കൺജങ്ഷൻ എന്ന വേർഡിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് കിട്ടും? CON, കണക്റ്റിംഗ് ഓർ കണക്റ്റർ എന്നുള്ള വേർഡ് കിട്ടും. സോ വാട്ട് ഡു ദീസ് കൺജങ്ഷൻസ് ഡു? These conjunctions connect ഏതിനെയൊക്കെ കണക്ട് ചെയ്യും? വേർഡ്സ്, ഫ്രേസസ്, ക്ലോസസ് ആൻഡ് സെൻറ്റൻസസ്. സോ what are conjunctions? Conjunctions are connectors. They connect words, phrases, clauses and sentences. I will give you one example. I like cooking. I like eating. I don't like washing dishes. How can we connect these three things? I like cooking and eating but don't like washing clothes. മനസ്സിലായോ? Once again, I like cooking and eating but don't like washing dishes. ഇവിടുത്തെ കണക്ടേഴ്സ് ഏതൊക്കെയാണ്? ആൻഡ്, I like cooking and eating. അപ്പോൾ ആൻഡ് കണക്ടറാണ്. ബട്ട് I don't like washing dishes. അപ്പം ആൻഡും ബട്ടുമാണ് ഇവിടുത്തെ കണക്ടേഴ്സ്. Once again, Meera is my friend. Sheila is also my friend. മീര എൻ്റെ ഫ്രണ്ടാണ്, ഷീലയും എൻ്റെ ഫ്രണ്ടാണ്. മീര ആൻഡ് ഷീല are my friends. Again, which is the connector used here? And. Meera and Sheila. So once again we can say conjunctions are connectors. They connect words, phrases, clauses and sentences. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പം these connectors ഇല്ല എന്ന് വിചാരിക്കുക. ഈ ലോകത്തിൽ കണക്ടേഴ്സേ ഇല്ല. If there is no connectors or if there are no connectors in this world, there will be no complex sentences. Only we can use small simple sentences. ഈ ലോകത്തിൽ കണക്ടേഴ്സ് ഇല്ല എങ്കിൽ ഒരിക്കലും നമുക്ക് വലിയ സെൻറ്റൻസുകൾ ഫോം ചെയ്യാനായിട്ട് പറ്റില്ല. വി ക്യാൻ യൂസ് ഓൺലി സിമ്പിൾ സെൻറ്റൻസസ്. മനസ്സിലായല്ലോ? അപ്പോൾ കണക്ടേഴ്സ് നമുക്ക് വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കണക്ടേഴ്സിന് പറയുന്ന പേരെന്താ ഇംഗ്ലീഷിൽ? കൺജങ്ഷൻസ്. മറക്കത്തില്ലല്ലോ? ഇനി ഒരു സംശയം. ക്യാൻ വി യൂസ് കണക്ടേഴ്സ് ഇൻ ദ ബിഗിനിങ് ഓഫ് എ സെൻറ്റൻസ്? നേരത്തെ ഞാനും പഠിച്ചിരുന്നത് അങ്ങനെ തന്നെയാണ്. കണക്ടേഴ്സ് വെച്ച് ഒരിക്കലും നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു സെൻറ്റൻസിൻ്റെ മുന്നിൽ കണക്ടേഴ്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. ദാറ്റ്സ് ഓൺലി എ മിത്ത്. അതൊരു മിത്ത് മാത്രമാണ്. വിച്ച് ആർ ദ കണക്ടേഴ്സ് ഇൻ ഇംഗ്ലീഷ്? ക്യാൻ യു ടെൽ മീ ദ കണക്ടേഴ്സ് ഇൻ ഇംഗ്ലീഷ്? സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കണക്ടേഴ്സ് ആൻഡ്, ഇഫ്, ബിക്കോസ്, യെറ്റ്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാം നോട്ട് ഓൺലി ബട്ട് ഓൾസോ, ഐദർ ഓർ, നൈദർ നോർ, ആസ്, ദോ, ആസ് ഇഫ്. ദീസ് ആർ ഓൾ കണക്ടേഴ്സ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? കണക്ടേഴ്സ് ഉപയോഗിച്ച് നമ്മൾക്ക് ഒരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ, അല്ല സ്റ്റാർട്ടിങ്ങിൽ കണക്ടേഴ്സ് വെക്കുന്നത് ശരിയാണോ തെറ്റാണോ നമുക്ക് നോക്കാം. ടുഡേ ഐ ഡിഡ്ന്റ് ഗോ ടു സ്കൂൾ. I had a severe headache.
ടുഡേ ഐ ഡിഡിൻറ്റ് ഗോ ടു സ്കൂൾ ബിക്കോസ് ഐ ഹാഡ് എ സിവിയർ ഹെഡേക്ക്. സാധാരണ നമ്മൾ അങ്ങനെ പറയുന്നത്. ഇന്ന് ഞാൻ സ്കൂളിൽ പോയില്ല, കാരണം എന്താ, എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അപ്പം ആ സെൻറ്റൻസ് നമുക്ക് ആ ബിക്കോസിനെടുത്ത് മുന്നിൽ വെച്ചെന്ന് പറഞ്ഞ് നോക്കിയല്ലോ. ബിക്കോസ് ഓഫ് സിവിയർ ഹെഡേക്ക് ഐ ഡിഡിൻറ്റ് ഗോ ടു സ്കൂൾ ടുഡേ. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ബിക്കോസ് വെച്ച് നമ്മൾക്ക് ആ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാം. അത് ഒരു തെറ്റല്ല. അണ്ടർസ്റ്റുഡ്? അപ്പം ഇന്ന് നമ്മൾ കൺജങ്ഷൻസ് ആണ് പഠിച്ചത്. കൺജങ്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? കൺജങ്ഷൻസ് ആർ കണക്ടേഴ്സ്. ദേ കണക്ട് വേർഡ്സ്, ഫ്രേസസ്, ക്ലോസസ് ആൻഡ് സെൻറ്റൻസസ്. അപ്പം ഫ്രേസസും ക്ലോസസും സെൻറ്റൻസസും എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു. അപ്പം connectors or conjunctions connect words, phrases, clauses and sentences. Without connectors, we cannot form complex sentences. We can only form simple sentences. We can use these connectors in the beginning of a sentence also. അപ്പം ഇന്ന് പഠിച്ച എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.